എല്ലാവർക്കും ഷിനൂസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഞാൻ ഷിനൂസ് സുരേന്ദ്രനാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമുക്ക് ബേക്കറിയിലെല്ലാം സുപരിചിതമായി കിട്ടുന്ന മസാല കടല. നിങ്ങൾ ഫ്രണ്ട് പേജ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിൾ പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് ഇനി ഒരു സിമ്പിളായ റെസിപ്പി വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെറിയ ഒരു മീൻസ് കുക്കിങ്ങേ അറിയാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതിന് നമുക്ക് കുറച്ച് പച്ചക്കടല, നമുക്ക് കടയിലെല്ലാം വാങ്ങാൻ കിട്ടുന്ന ഒരു പച്ചക്കടല, അതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനു മുമ്പ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പ്രിപ്പയർ ചെയ്യാൻ അറിയാത്തവർ പലവരും ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെലൈക്കണും കൊണ്ടുതന്നെ അതൊക്കെ ഒന്ന് അടിച്ചിട്ട് വീഡിയോ ഫുള്ളായിരുന്നു കാണാം. ഓക്കെ ഫ്രണ്ട്സ്, സ്റ്റേ ട്യൂൺ. നമ്മൾക്കിതിനാവശ്യമായത് 1 കപ്പ് കടല. നമ്മളിന്ന് 1 കപ്പ് കടല കൊണ്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. 1 കപ്പ് കടല, അതിലേക്ക് 1/2 കപ്പ് കടലമാവ് ഇടുക. 1/4 കപ്പ് അരിപ്പൊടി, നമുക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. കുറച്ച് ഒരു 2-3 അല്ലി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചതച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നമുക്ക് എരിവിന് ആവശ്യമായിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് കളറും കൂടെ അതിലേക്ക് കറക്റ്റായി കിട്ടും. പിന്നെ കുറച്ച് പെരുങ്കായ പൊടി, ഒരു പിഞ്ച്, ഒരു 1 ടീസ്പൂണോളം പെരിഞ്ജീരകം. നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഇതെല്ലാം കൂടെ നമ്മൾക്ക് ഒന്ന് കൂട്ടി കുഴച്ചെടുക്കുക. നന്നായി ഇതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കുക. ഇതെല്ലാം നന്നായി സെറ്റ് ചെയ്തതിന് ശേഷം 1/2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. ഇനി ഇതിന് ശേഷം നമ്മളിതിലേക്ക് അങ്ങനെ ഈ ഗ്ലാസ്സിൽ വെള്ളം നമുക്ക് അങ്ങനെ ഇതിൽ മൊത്തമായിട്ട് ഒഴിക്കാൻ പാടില്ല. നമ്മൾ കുറച്ച് തെളിച്ചിട്ടാണ് ഇത് മറ്റേ ബേക്കറി കിട്ടുന്ന പൊക്കവടയൊക്കെ നമുക്ക് ഉണ്ടാക്കിയില്ല ഇതിന് മുമ്പ്, അതുപോലെ തളിച്ച് നമ്മളിതിനെ കുഴച്ചെടുക്കുന്നതാണ്. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വെള്ളം മൊത്തം ഒഴിച്ചാൽ പിന്നെ ബോണ്ട ഉണ്ടാക്കേണ്ടി വരും. ഇത് കണ്ടോ, നമുക്ക് ഈ ഒരു ലെവലിലായിരിക്കണം കിട്ടേണ്ടത്. പക്ഷേ ഇത് വന്നിട്ട് നമ്മൾ ഈ മസാലയും ഇത് നമ്മൾ ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊക്കെ കാണും. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അത് നമ്മൾ ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് വന്നോളും. കണ്ടോ സെറ്റപ്പ് കണ്ടോ, ഒന്നിനോടൊന്നും ഒട്ടാത്ത ലെവലിൽ കണ്ടോ. നമ്മളിതുപോലെ മാറ്റി വെച്ചതിന് ശേഷം ഇനി വറുത്തെടുക്കണം. നമ്മളൊരു പാൻ വെച്ച് അതിൽ ആവശ്യമായിട്ട് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലാവശ്യം നല്ല എണ്ണ വെച്ച് ചൂടായ ശേഷം ഇങ്ങനെ ഓരോന്ന്, അതായത് നമ്മൾ ഒരു കുറച്ച് വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ. വെള്ളം ഒരുപാട് ഉപയോഗിച്ചാൽ ബജ്ജി മാവ് പോലെയാവും, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വിടർന്ന് ഇങ്ങനെ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് വളരെ സിമ്പിളായ റെസിപ്പിയാണ്. ഒന്ന് ഇളക്കി ഇടയിലേക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. കടല ഒന്ന് വെന്ത് വരണം. നമ്മളിതിൽ ശ്രദ്ധിക്കാനുള്ളത്, ആദ്യം നമ്മൾ എണ്ണ ചൂടാവുന്ന സമയത്ത് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടെടുക്കുക. നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് എടുക്കാൻ, ഇല്ലെങ്കിൽ കടല ഉള്ളിൽ വേവാണ്ടിരിക്കും. നമ്മുടെ കടല ഇതാ അടിപൊളി തന്നെ ഉണ്ടോ. ഇനി ഇതിനെ നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്കോ അതിലേക്ക് മാറ്റാം.
മാറ്റിയിട്ട് ഇത് തണുത്ത് ആറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം.